Welcome back to my channel. This is Bijoy Varghese and you're watching Movie Travel Info. വീണ്ടും ടീം മൂവി ട്രാവൽ ഇൻഫോ അടുത്ത കാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ നമ്മളുടെ യാത്ര ആതിരപ്പള്ളി വാഴച്ചാൽ ഷോളയാർ വഴി പൊള്ളാച്ചിയിലെത്തി പൊള്ളാച്ചിയിൽ നിന്ന് നമ്മുടെ സ്റ്റേ പറമ്പിക്കുളത്ത്. അപ്പോൾ അടിപൊളി യാത്ര. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. ഏകദേശം 10-15 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും പറമ്പിക്കുളത്തേക്ക് പോകുന്നത്. അത് ഒരു അടിപൊളി ട്രിപ്പായിട്ട് നമുക്ക് ഒരുമിച്ച് പോയി വരാം. ലെറ്റ്സ് സ്റ്റാർട്ട് അവർ ട്രിപ്പ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാത്രിയിൽ 1 മണിക്ക് കോട്ടയത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് 6 മണിക്ക് തുറക്കുമെന്നാണ് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അറിഞ്ഞത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആതിരപ്പള്ളിയിലെത്തിയിരിക്കുകയാണ്. ആതിരപ്പള്ളിയിലെത്തിയപ്പോൾ തന്നെ ഏകദേശം 5:10 അപ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. വാഴച്ചാലിന് മുമ്പ് തന്നെ ആതിരപ്പള്ളിയിലുള്ളൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൽ നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ്. ഈ ചെക്ക് പോസ്റ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ വാഴച്ചാലിലേക്ക്. സോ വി ആർ വെയിറ്റിംഗ്. Once the check post is open at 6 o'clock, we will continue our trip. Till that time, we are going to sleep for a while. We will see you later. ഈ ചെക്ക് പോസ്റ്റ് ശരിക്കും ആതിരപ്പള്ളി ടിക്കറ്റ് ഓഫീസിൻ്റെ, ആതിരപ്പള്ളിയിലേക്കുള്ള പ്രവേശന ടിക്കറ്റ് ഓഫീസിൻ്റെ ഫോറസ്റ്റിൻ്റെ ഓഫീസുണ്ട്. ആ ഓഫീസിൻ്റെ വാതിക്കൽ തന്നെയാണ് ഈ ചെക്ക് പോസ്റ്റ്. ആ കാണുന്ന ലൈറ്റാണ് ടിക്കറ്റിംഗ് ഓഫീസ്. ചെക്ക് പോസ്റ്റ് ഇവിടെയും. ചെക്ക് പോസ്റ്റിൻ്റെ ഇതാണ് ചെക്ക് പോസ്റ്റ്. ആതിരപ്പള്ളിയിൽ നിന്ന് കയറിയിട്ട് വാഴച്ചാൽ ചെക്ക് പോസ്റ്റിന് മുമ്പുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. സൂപ്പർ വെള്ളം. ഈ വെള്ളച്ചാട്ടമാണ് ഇതാണ് ഒഴുകി താഴെ വന്നിട്ട് ചാലക്കുടി പുഴയായി മാറുന്ന വെള്ളച്ചാട്ടമാണിത്. നമ്മളിപ്പോൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലെത്തിയിരിക്കുകയാണ്. ആതിരപ്പള്ളിയിൽ നിന്ന് കയറി ഏകദേശം 1 കിലോമീറ്റർ 3-4 കിലോമീറ്റർ വന്നു. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലെത്തി. വാഴച്ചാലിൽ വാട്ടർഫോൾസിലേക്കുള്ള എൻട്രി പോയിൻ്റാണിത്. ഇവിടെ നിന്ന് നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ ഈ ചെക്ക് പോസ്റ്റിൽ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസും ഡ്രൈവറുടെ ഡീറ്റെയിൽസും ട്രാവലേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൂടി ഇവിടെ തന്നെ നമുക്ക് ടൈം സ്ലിപ്പ് കിട്ടും. ഈ സ്ലിപ്പ് മേടിച്ചിട്ട് നമ്മൾ 3 മണിക്കൂറിനുള്ളിൽ അടുത്ത സ്ഥലത്തും നമ്മൾ ഇറങ്ങണം. അതാണ് നമ്മളത്. സോ വീണ്ടും തുടരാം. ഈ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ സ്ലിപ്പ് മേടിച്ച് വിതിൻ 2 hours 2 മണിക്കൂറിനുള്ളിൽ നമ്മൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ക്ലോസ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഫൈൻ ഉണ്ടാവും.
മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും രണ്ട് സൈഡിലും ഇല്ലിക്കാടുകളാണ്. പ്രത്യേകിച്ചും ആനയൊക്കെ വരുമെന്ന് വളരെയധികം മുന്നറിയിപ്പുകളുണ്ട്. പക്ഷേ ഇതുവരെ ആനയൊന്നും കണ്ടിട്ടില്ല. ആനപ്പിണ്ടം മാത്രമേ നമ്മൾ കാണാൻ പറ്റിയിട്ടുള്ളൂ. എങ്കിൽ പോലും വളരെ സൂക്ഷിച്ചാണ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഉണ്ട്. കാരണം വേറെ സാധനമുണ്ട്. ഓട്ടൊന്നും അത് നമ്മളെ ചവിട്ടി ചാമ്പി പണ്ടാറടക്കും. അല്ലേ ഒത്തിരി ഉണ്ട്. അങ്ങോട്ട് പോണോ? അത് തന്നെ ക്രോസ് ചെയ്യാടുക. ഇന്ന് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ബൈക്കിലോട്ട് എടുക്കാമല്ലോ. അമ്മമാരോട് പറയട്ടെ. ഇങ്ങോട്ട് വരുമോ? അല്ലതെ ക്രോസ് പോകും. ഇങ്ങോട്ട് നിങ്ങൾ പോട്ടെ അവൻ നേരെ ഇങ്ങോട്ട് വരും. അവിടെ നിൽപ്പുണ്ട്. ആ പോട്ടെ ഫ്രണ്ട് പൈപ്പ് എടുക്കും. അത് ഇങ്ങോട്ട് വരത്തില്ലെന്നേ. ഇങ്ങോട്ട് വരത്തില്ല. നമുക്ക് ഫ്രണ്ട് നോക്കി എടുക്ക്. ഒത്തിരി ഉണ്ട്. ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. ഇങ്ങോട്ട് ഇവിടെ എടുക്കാം. ഇവിടെ ഉണ്ട് എല്ലാ സാധനവും. എവിടെയുണ്ട് വഴിയിൽ ഒരെണ്ണം വലിയ നിൽപ്പുണ്ട്. നീ ഇവിടുന്ന് കൊണ്ടല്ല. കാരണം ആ വളവിനൊന്നും നടക്കത്തില്ലെന്നേ. കാറപ്പെട്ടം തിരിയും. ഇതിന് ഒഴിഞ്ഞു വന്ന സമയം ഇത് ഇവിടെ നോണ്ടേക്കും. ചവിട്ടാ പറഞ്ഞു. ചവിട്ടുന്നില്ല. പ്രഭാതത്തിലൊരു അടിപൊളി സീനറിയാണ്. ഒരു സൂപ്പർ കാഴ്ചയാണ്.
മഞ്ഞ് കയറി കിടക്കുന്നത്. നമ്മളതിൻ്റെ മേളിലാണ് കോടമഞ്ഞ് കയറി കിടക്കുന്ന കാഴ്ച. ആനയുടെ എക്സ്പീരിയൻസ് നല്ലതല്ല, പത്രത്തിൽ പടം കാണാം. ഇത് ശരിക്കും ഷോളയാർ ഡാമിലേക്കുള്ള ഒരു പെൻ സ്റ്റോക്ക് പൈപ്പാണിത്. കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ. അത് താഴേക്കുള്ളൊരു കാഴ്ചയുണ്ട്. ഒരു അടിപൊളി കാഴ്ചയാണ്. താഴേക്ക് ഇവിടുന്ന് വെള്ളം ഒഴുകി വരുന്നത്. ആ പമ്പ്, ആ വാൽവ് ഹൗസിൽ നിന്ന് ഷോളയാർ പവർ ഹൗസ്, കേരള ഇലക്ട്രിസിറ്റി ബോർഡ്, അത് വരുന്നത് നേരെ നിറച്ച് കരിങ്കുരങ്ങുകൾ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് കാണാം, കണ്ട അതിൽ നിറച്ച് 1, 2, 3. മലക്കപ്പാറയ്ക്ക് എത്തുന്നതിന് മുമ്പ് ഒരു സൂപ്പർ ലൊക്കേഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ നേച്ചർ, അടിപൊളി സീനറീസ്, കിടു.
നമ്മളിവിടെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലെത്തി. 8:25 നമ്മൾ 6 മണിക്ക് അവിടെ നിന്ന് കയറിയതാണ്. 8:25 ഇവിടെ എത്തി. നമ്മുടെ പേപ്പർ ഇവിടെ കൊടുത്തു. നമ്മൾ തിരിച്ച് ഈ റൂട്ടിൽ തന്നെ പോകുന്നുണ്ടെങ്കിൽ അവർ നമുക്ക് വീണ്ടും സ്ലിപ്പ് തരും. ഇതിപ്പം നമ്മൾ തിരിച്ച് നേരെ പറമ്പിക്കുളം പോകുന്നത് കാരണം സ്ലിപ്പൊന്നും തന്നില്ല. നമ്മൾ പേപ്പർ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് ഇനി നമ്മൾ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യും.